അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു വിസാൽ മീഡിയ. ഞാൻ ഫഖ്റുദ്ദീൻ ഫന്താവൂർ. ചില വാർത്തകളുണ്ട്, ആ വാർത്തയുടെ തുടക്കത്തിൽ വലിയ വിവാദങ്ങളായിരിക്കും. ആ വിവാദങ്ങൾക്കപ്പുറം ദിവസങ്ങൾ കഴിയുമ്പോഴാണ് ആ വാർത്തയുടെ ഒരു മറുപുറം പുറത്തേക്ക് വരിക. അപ്പോഴേക്കും വിവാദങ്ങളൊക്കെ മാറി ആളുകൾ ആ സംഭവം മറക്കുകയും സത്യം ജനങ്ങൾ അറിയാതെ വരികയും ചെയ്യും. അത്തരമൊരു ദുരന്തമാണ്, അത്തരമൊരു സംഭവമാണ് തിരുവനന്തപുരത്ത് ആഴ്ചകൾക്ക് മുമ്പ് നടന്ന ബാലരാമപുരത്തെ ഒരു 17-കാരിയായ അസ്മിയമോൾ എന്ന ഒരു പെൺകുട്ടിയുടെ ഒരു ദുരൂഹ മരണം. ഒരു മതപാഠശാലയിലാണ്, അൽ അമാൻ ട്രസ്റ്റിന് കീഴിലുള്ള ഒരു ഖദിയത്തുൽ കുബറ എന്ന് പറയുന്ന മതപാഠശാലയിൽ പഠിക്കുന്ന ഈ അസ്മിയമോൾ ആഴ്ചകൾക്ക് മുൻപാണ് ആ സ്ഥാപനത്തിൽ മരണപ്പെട്ടത്. വലിയ വിവാദമായിരുന്നു കേരളത്തിൽ. വളരെ വലിയ രീതിയിൽ മതസ്ഥാപനത്തിനെതിരെ എഴുത്തുകളുണ്ടായി, വീഡിയോസുകളുണ്ടായി, പ്രസംഗങ്ങളുണ്ടായി, ബി ജെ പിയുടെ മാർച്ചുണ്ടായി, DYFIയുടെ മാർച്ചുണ്ടായി. എന്താണ് ശരിക്കും അസ്മിയയ്ക്ക് സംഭവിച്ചത് എന്ന് ഇപ്പോൾ ഇത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പോലീസ് പുറത്തുവിട്ടിട്ടുള്ളത്. അത്ഭുതം തോന്നുന്നു നമ്മുടെ നാട്ടിലെ കാര്യം. ഇപ്പോൾ ആർക്കൊന്നും മിണ്ടാനില്ല. ആ പെൺകുട്ടിയുടെ മരണത്തിന് ഉത്തരവാദി സ്ഥാപനമാണ് എന്ന രീതിയിൽ വരുത്തി തീർക്കാൻ ബോധപൂർവ്വം ചില ശ്രമങ്ങൾ നടത്തിയിരുന്നു. സ്ഥാപനത്തിന് ലൈസൻസ് ഉണ്ടായിരുന്നില്ല, മറ്റു ചില നടപടിക്രമങ്ങളൊന്നും പാലിച്ചിരുന്നില്ല. അതൊക്കെ ശരിയാണ്. 35 പെൺകുട്ടികൾ പഠിച്ചിരുന്ന ആ സ്ഥാപനം ഇപ്പോൾ അടച്ചുപൂട്ടലിൻ്റെ വക്കിലാണ്. ഇപ്പോഴും അത് തുറന്നിട്ടില്ല, പുതിയ അഡ്മിഷനും ആരംഭിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്താണ് ശരിക്കും ആ അസ്മിയമോൾക്ക് സംഭവിച്ചത് എന്ന് കഴിഞ്ഞ ദിവസം പോലീസ് പുറത്തുവിട്ട ആ ഞെട്ടിക്കുന്ന സത്യങ്ങൾ നമ്മുടെ മക്കളെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകൾക്ക് പോലും അതിൽ പാഠങ്ങളുണ്ട്. ഈ അസ്മിയമോൾ എന്ന പെൺകുട്ടി മതപാഠശാലയിൽ ഉമ്മയോട് വരാൻ പറഞ്ഞിട്ട്, എനിക്കിവിടെ നിൽക്കാൻ വയ്യ ഉമ്മ, ഉമ്മ വേഗത്തിൽ എന്നെ വന്ന് കൊണ്ടുപോകണമെന്നൊരു ശനിയാഴ്ച ദിവസമാണ് ഈ ഉമ്മക്ക് വിളിച്ച്, റഹ്മത്ത് ബീവി എന്ന് പറയുന്ന ഉമ്മക്ക് വിളിച്ചിട്ട്, ഭീമാപ്പള്ളി സ്വദേശിയായ ഉമ്മക്ക് വിളിച്ച് പറയുന്നത്. ആ ഉമ്മ കേട്ട വാഹനം ഓട്ടോ വിളിച്ചിട്ട്, ബന്ധുവിൻ്റെ ഓട്ടോ വിളിച്ച് ഈ വന്നപ്പോൾ കാണുന്നൊരു കാഴ്ച, ഇവർ കുളിക്കാൻ പോയിട്ടുണ്ടെന്ന് സ്ഥാപനത്തിൻ്റെ ആളുകൾ പറയുന്നു. അങ്ങനെ വന്ന് നോക്കുമ്പോൾ അത് ലൈബ്രറിയിൽ സ്വയം ജീവനൊടുക്കുന്നതിൽ കാണപ്പെട്ടു. ഇതിനെതിരെ സ്ഥാപനത്തിനെതിരെ ഭയങ്കര ആരോപണങ്ങളായിരുന്നു. ഉമ്മ തന്നെ വളരെ വലിയ ആരോപണം ഉന്നയിച്ചു, എൻ്റെ കുട്ടിയെ ഹോസ്പിറ്റലിൽ അവർ കൊണ്ടുപോയില്ല, അതാണ് ഇതാണ്, ആ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞതാണ്. ഇപ്പോൾ പോലീസ് പറയുന്നത് ഈ പെൺകുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നാണ്. പോസ്റ്റ്മോർട്ടത്തിൻ്റെ വിശദമായ റിപ്പോർട്ട് വന്നപ്പോൾ പോലീസ് ഞെട്ടിക്കുന്ന കാര്യം പറയുന്നു, ഈ പെൺകുട്ടി പ്രായപൂർത്തിയാകുന്നതിന് മുൻപാണ്, 18 വയസ്സായിട്ടില്ല. അതോടുകൂടി ഇത് ആരാണ് ഇതിൻ്റെ ഉത്തരവാദി? ഒരു വർഷം മുൻപാണ്, സ്ഥാപനത്തിൽ നിന്നല്ല, ഒരു വർഷം മുൻപ് ഈ സ്ഥാപനത്തിൽ ചേർക്കുന്നതിന് മുൻപ് ഈ പെൺകുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നും, അതുകൊണ്ട് തന്നെ പൂന്തുറ സ്വദേശിയായ ഒരു യുവാവിനെതിരെ പോക്സോ പ്രകാരം ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഈ പെൺകുട്ടിയുടെ ആൺസുഹൃത്ത് ഹാഷിം ഖാൻ എന്ന പേരുള്ളൊരു യുവാവിനെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവരുടെ വീടിന് അടുത്ത് തന്നെയാണ് ഈ ഹാഷിം ഖാൻ്റെ വീട്. അവരായിട്ട് വളരെയധികം അടുപ്പമുണ്ടായിരുന്ന ഒരാളാണ്. ഇപ്പോൾ പോലീസ് പറയുന്നത് ഈ മതപാഠശാലയിൽ ചേരുന്നതിൻ്റെ 6 മാസം മുൻപാണ് ഈ പെൺകുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയായത് എന്നുള്ളതാണ്. അപ്പോൾ അത് പോസ്റ്റ്മോർട്ടത്തിൽ കൃത്യമായിട്ട് മനസ്സിലായി. ഇനി ഇപ്പോൾ ഇയാളിപ്പോൾ അറസ്റ്റിലായി. ഇന്ന് രാവിലെയാണ് ഇയാൾ അറസ്റ്റിലായത്. പൂന്തുറ പോലീസാണ് ഇയാൾ അറസ്റ്റ് ചെയ്തത്. ഇനി എന്താണ് ഈ വിഷയത്തിൽ ഈ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർ പ്രതികരിക്കുക എന്ന് നമ്മൾ കാത്തിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ മതപാഠശാലയ്ക്ക് ഒരു മുഴുവനായിട്ടൊരു ക്ലീൻ ചിറ്റൊന്നും പോലീസ് നൽകിയിട്ടില്ല. മതപാഠശാലയിലെ കർശനമായ നിയന്ത്രണങ്ങൾ ഈ പെൺകുട്ടിക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെയാണ് പോലീസിൻ്റെ ഒരു കണ്ടെത്തൽ. ഏതായാലും അവർക്കെതിരെയൊന്നും ആത്മഹത്യാ പ്രേരണക്ക് കേസൊന്നും എടുത്തിട്ടില്ല. ഇനി വരും നാളിൽ എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഈ മതപാഠശാലയുടെ കാരണം കൊണ്ടല്ല പെൺകുട്ടി മരണപ്പെട്ടത് എന്ന് കൃത്യമായിട്ട് തെളിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു പ്രണയം കാരണമാണ് ഈ പെൺകുട്ടിയെ സ്കൂളിൽ നിന്ന് മാറ്റിയിട്ട് ഈ മതപാഠശാലയിൽ ഈ മാതാവ് റഹ്മത്ത് ബീവി ചേർത്തത് എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ നമ്മൾ ചിന്തിക്കണം, നമ്മൾ ഈ സംഭവത്തിൻ്റെ പേരിൽ ആ സ്ഥാപനത്തിനെ പലരും എന്തുമാത്രം പഴി പറഞ്ഞു. ഒരു സംഭവം നടക്കുമ്പോൾ തുടക്കത്തിൽ സ്ഥാപനത്തിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവർ സംശയിക്കുന്നത് സ്വാഭാവികമാണ്. അതെല്ലാവരും സംശയിച്ചിരുന്നു. കാരണം ആ സ്ഥാപനത്തെക്കുറിച്ച് ആ സ്ഥാപനത്തിൽ പഠിക്കുന്നവർക്കൊരു പക്ഷേ സത്യസന്ധമായിട്ട് അറിയാമായിരിക്കാം, പുറത്തുള്ളവർക്ക് അറിയില്ലല്ലോ ആ രീതിയിലൊക്കെ. പക്ഷേ നമ്മൾ ഓരോ നിമിഷത്തിലും അവരെ സംശയത്തിൻ്റെ നീളിൽ നിർത്താതെ കാര്യകാരണമായിട്ട് അന്വേഷണം വരട്ടെ എന്ന് തന്നെ നമ്മൾ കാത്തിരിക്കുകയും പ്രതീക്ഷിക്കുകയും പറയുകയും ചെയ്തതാണ്. ഇപ്പോഴിതാ പോലീസ് പറയുന്ന ഒരു കാര്യം, ഈ പെൺകുട്ടി ഒരു വർഷം മുൻപ് ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രതിക്കെതിരെ, അതിൻ്റെ ഉത്തരവാദിയായ ആൾക്കെതിരെ പോലീസ് അയാളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പോക്സോ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അന്നും ഒരിക്കൽ പോലും ഉമ്മയുടെ ഈ കരച്ചിലൊന്നും ഇങ്ങനെയൊരു കേസിനെക്കുറിച്ചോ ഇങ്ങനെയൊരു പ്രണയത്തെക്കുറിച്ചോ ആ ഉമ്മ പറഞ്ഞിരുന്നില്ല എന്നുള്ളത് വലിയ സങ്കടം തോന്നി. ഉമ്മ എപ്പോഴും മുന്നേ വെച്ചത് സ്ഥാപനം മാത്രമാണ്, സ്ഥാപനത്തിൽ നിന്നാണ് മരണം നടന്നതെങ്കിൽ ഉത്തരവാദി സ്ഥാപനം മാത്രമാണ് എന്നാണ്. ഒരു വസ്തുതാ വിവര അന്വേഷണ സംഘം ആബിദ് അടിവാരത്തിനെ പോലെയുള്ള ആളുകൾ അവിടെ പോയപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഒരു സർക്കാർ സ്കൂളിൽ അലോട്ട്മെൻറ്റ് പ്രകാരം +1 സീറ്റ് കിട്ടിയ പഠിക്കാൻ മിടുക്കിയായ ഈ പെൺകുട്ടി അസ്മിയമോൾ എന്ന ആ പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് ഒരു പ്രണയമുണ്ടായിരുന്നുവെന്നും ആ പ്രണയത്തെ തുടർന്നാണ് ആ സ്കൂളിൽ നിന്ന് +1 പഠനം പൂർത്തീകരിക്കാൻ പരീക്ഷ എഴുതാൻ സമ്മതിക്കാതെ ഈ മതപാഠശാലയിലേക്ക് കൊണ്ടുപോയി ചേർത്തത്.
ആ പ്രണയമാണ് ഈ പെൺകുട്ടിയുടെ ജീവൻ ഒടുക്കിയത്. അതേ കാരണം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇപ്പോഴത്തെ കൗമാരക്കാരായ പെൺകുട്ടികൾക്കൊക്കെ പ്രണയം വരുന്നത്. സ്വാഭാവികമാണ്. പക്ഷേ ആ പ്രണയത്തിൻ്റെ പേരിൽ ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ ആ കുറ്റവാളിക്കെതിരെ ശക്തമായ നടപടിയെടുക്കേണ്ടതുണ്ട്. ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഒരാളുടെ ഫേസ്ബുക്ക് വാളിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊന്നും ഈ ബാലരാമപുരത്തെ അസ്മിയമുള്ള ഒരു ചർച്ചയല്ല. ആളുകൾക്ക് ഈ വാർത്ത കഴിഞ്ഞാൽ വേറെ വാർത്ത, ആളുകളിങ്ങനെ വാർത്തയുടെ പിറകിൽ പോകും. പക്ഷേ ഇതനുഭവിക്കുന്ന പീഡനങ്ങളോ, ഇതനുഭവിക്കുന്ന പീഡനങ്ങൾ അവിടെ നിൽക്കും. ആ ഒരു ബാലരാമപുരത്തെ സ്ഥാപനത്തെ തുടക്കത്തിൽ സംശയിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. ആ സ്ഥാപനത്തിൽ നിന്ന് മരണപ്പെട്ടാൽ സ്വാഭാവികമായിട്ട് ചെയ്യും. പക്ഷേ പതിയെ പതിയെ വിശദാംശങ്ങൾ അറിയുമ്പോൾ നമുക്ക് ആ സ്ഥാപനത്തിനെ കുറ്റപ്പെടുത്താൻ കഴിയുമായിരുന്നില്ല. കാരണം ഒരിക്കൽ പോലും അത്തരമൊരു അനുഭവം ആ സ്ഥാപനത്തിൽ നിന്ന് ഒരു വിദ്യാർത്ഥികൾക്കും ഉണ്ടായിട്ടില്ല. അവിടുത്തെ ഒരു വാർഡൻ്റെ തെറ്റായ നടപടിക്രമങ്ങളോ മാനസിക പുരണങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഏതായാലും അൽഹംദുലില്ല, അസ്മിയമോൾക്ക് ആ സ്ഥാപനത്തിൽ നിന്നൊരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല എന്നാണ് പോലീസ് ഇപ്പോൾ ക്ലിയറൻസ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ എങ്ങാനും ബുദ്ധിമുട്ട് സംഭവിച്ചിരുന്നെങ്കിൽ ഈ സമുദായം മുഴുവനും അതിന് മറുപടി പറയേണ്ടി വരും. അതങ്ങനെയാണല്ലോ, മുസ്ലിങ്ങൾ പ്രതികളായ കേസിൽ സമുദായം മൊത്തം മറുപടി പറയണം. അതേസമയം വേറെ വല്ലവരും എന്തെങ്കിലും കേസിൽ പ്രതിയായാൽ അവൻ മാത്രം മറുപടി പറഞ്ഞാൽ മതി. ഏതായാലും ബാലരാമപുരത്തെ ആ ഹദീയത്തുൽ ഖുബ്ര എന്ന് പറയുന്ന സ്ഥാപനം ഇനി വീണ്ടും പ്രവർത്തനം ആരംഭിക്കുക, അതിൻ്റെ നിയമപരമായ കാര്യങ്ങളെല്ലാം ക്ലിയറാക്കിക്കൊണ്ട് ഒരു നല്ല ഭാവി ആ ഒരു സ്ഥാപനത്തിനുണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഏതായാലും നമുക്ക് ആ പെൺകുട്ടിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അല്ലാഹു ആ പെൺകുട്ടിയുടെ പാപങ്ങൾ പുറത്തു കൊടുക്കട്ടെ. ഒരു പക്ഷേ ഇങ്ങനെയൊരു പ്രണയവും ഇങ്ങനെയൊരു വീട്ടിൽ നിന്നുള്ള മാനസിക സമ്മർദ്ദവും ജീവിക്കാൻ കഴിയാതെ വന്നു എന്ന് തോന്നിയൊരു നിമിഷത്തിലായിരിക്കാം ആ പെൺകുട്ടി അങ്ങനെ ഒരു ബുദ്ധിമോശം ചെയ്തത്. നമ്മുടെ ഈ പെൺകുട്ടികൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കുട്ടികളൊക്കെ ചെറിയ കുട്ടികളല്ലേ, അവർക്കതിൻ്റെ പക്വതയോ പാകതയോ ചെയ്യുന്നതിൻ്റെ ഗൗരവം പോലും അവർക്കറിയില്ല. അല്ലാഹു ആ പെൺകുട്ടിക്ക് പുറത്തു കൊടുക്കട്ടെ. പക്ഷേ ഇതിൻ്റെ പേരിൽ ആ സ്ഥാപനത്തിന് കരിവാരിത്തേച്ച ആളുകൾ, മനഃപൂർവ്വം കരിവാരിത്തേച്ച ആളുകൾ, ഇനിയെങ്കിലും സത്യങ്ങൾ മനസ്സിലാക്കുക. ആ സ്ഥാപനം ഇതിന് ഒരിക്കലും ഉത്തരവാദിയല്ല. ഇതിൻ്റെയൊക്കെ പിറകിലുണ്ടായിരുന്നത് പ്രണയമാണ്. ആ പെൺകുട്ടി പ്രായപൂർത്തിയാവാത്ത ആ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട്. ആ പീഡിപ്പിച്ച തെളിയത് പോസ്റ്റ്മോർട്ടത്തിലാണെന്ന് പോലീസ് പറയുന്നു. ഇനി വേണ്ടത് അതിനെതിരെ കൃത്യമായിട്ടുള്ള നടപടിയെടുക്കുക. നമ്മുടെയൊക്കെ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും പ്രണയത്തിൻ്റെ കുരുക്കിൽ അകപ്പെടുന്നതിൽ നിന്ന് നമ്മൾ വേണം കാവൽ നിൽക്കാൻ. അത്തരത്തിൽ പ്രണയത്തിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ബുദ്ധിമോശം ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് മക്കളെ കൊണ്ട് എത്തിക്കാതിരിക്കാം. കൃത്യമായുള്ള കൗൺസിലിംഗ് കൊടുത്ത് മക്കളെ ചേർത്ത് പിടിച്ച് മക്കളുടെ പിഴവുകൾ എന്നുള്ളത് സന്തോഷം, എന്താ പറയുക, അവരുടെ സ്നേഹത്തോടെ ചൂണ്ടിക്കാട്ടിയിട്ട് കെയറിങ്ങോട് കൂടിയിട്ടായിരിക്കണം. ട്രസ്റ്റ് വേണം മാതാപിതാക്കളിൽ, ഒരു വിശ്വാസം വേണം. ഇത് എൻ്റെ ഉമ്മയാണ്, എൻ്റെ ഉപ്പയാണ്, ഇവരെൻ്റെ കൂടെ നിൽക്കുമെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ മക്കൾ കൈവിടാതെ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. ഏതായാലും അത്തരമൊരു അവസ്ഥ നമ്മുടെ മക്കൾക്കുണ്ടാവട്ടെ, നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന മക്കളാവട്ടെ. കൂട്ടത്തിലൊരു കാര്യം കൂടി പറയാനുണ്ട്. മറുനാടൻ്റെ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകൻ ഡൽഹി ഹൈക്കോടതി പറഞ്ഞിരുന്നു, നിങ്ങൾ ഉടൻ തന്നെ ഈ എം എ യൂസഫ് അലിക്കെതിരെ ചെയ്ത വീഡിയോകൾ ഉടൻ പിൻവലിച്ചില്ലെങ്കിൽ ചാനൽ കട്ടാക്കുമെന്ന്. രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് ഈ ഒരു വിധി കോടതി വരുന്നത്. ആ വിധിയുടെ അടിസ്ഥാനത്തിൽ 162 വീഡിയോകളാണ് ഷാജന് ഫേസ്ബുക്കിൽ നിന്നും യൂട്യൂബിൽ നിന്നുമായിട്ട് റിമൂവ് ചെയ്യേണ്ടി വന്നത്. അങ്ങനെ ഇയാൾ ലണ്ടനിലേക്ക് പോകുമ്പോൾ ലണ്ടനിൽ നിന്ന് ആരോട്ട് നല്ല പെടപടച്ചു. ലണ്ടനിൽ നിന്ന് ഒരു ചെല്ലുകയാണ്, ലണ്ടൻ വിമാനത്താവളത്തിൽ നിന്ന് യു കെയിൽ വെച്ചിട്ട് ആരോ ഒരു ചങ്ങായി ഷാജനല്ലേന്ന് വെച്ച് പിന്നെ പച്ച തീറിയങ്ങോട്ട് മറ്റേ മോന്ത കിട്ടും നല്ലൊരു കൊടുക്കൽ കൊടുത്തിട്ടുണ്ട്. നല്ല കിട്ടലെന്ന് പറഞ്ഞ മുഖത്തതിൻ്റെ അടയാളങ്ങൾ ഇങ്ങനെ കാണാം. എന്തായാലും ഈ അടി ശരിയാണോ? നമുക്കൊരാളോട് വിയോജിപ്പുണ്ടെങ്കിൽ ആ വിയോജിപ്പ് കയ്യേറ്റം ചെയ്യുന്നതിലേക്ക് എത്തണമെന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു പട്ടിനെ തല്ലിക്കൊല്ലുമ്പോൾ ആ പട്ടിന് ചുറ്റുകൾ എന്തിനാ പിന്നെ തല്ലിക്കൊല്ലണത്? നാട്ടിന് പറയണമെന്നോ നിർത്തിക്കാളേ, പാവല്ലേ, ഒരു നായല്ലേ എന്ന് കരുതും. ചില ആളുകൾക്ക് തല്ലിട്ടുമ്പോൾ നമുക്കൊരു ആശ്വാസമുണ്ട്. കാരണം അത്രമേൽ ഈ മനുഷ്യൻ ഒരുപാട് ആളുകളെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ എനിക്ക് ലക്ഷ്യാന്ന് പേരുള്ള ഇതിൻ്റെ ഈ എന്താ പറയുക സി എയുടെ ഒക്കെ കോച്ചിങ് നടത്തുന്ന ഒരു വലിയ സ്ഥാപനത്തിന് മോഹൻലാലോ അംബാസഡറായ ഒരു സ്ഥാപനമാണ്, അതിൻ്റെ എൻ്റെ സുഹൃത്തായ അധ്യാപകനാണ് അതിന് ഇൻചാർജ് ഉള്ള ഒരാൾ. ആ മനുഷ്യൻ വിളിച്ചിട്ട് പറയുന്ന ലക്ഷ്യ എന്ന് പറയുന്ന സ്ഥാപനത്തെക്കുറിച്ചൊക്കെ ഇയാൾ എന്തൊക്കെയോ നുണകൾ വിളിച്ചു കൂവിയിരുന്നു. അപ്പോൾ ആൾ അവർക്ക് അവരുടെ സ്ഥാപനത്തിനെ കുറിച്ച് നുണ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇയാൾ പറയുന്നൊക്കെ നുണയാണ്. ഇങ്ങനെ ഒരുപാട് പേരെ വേദനിപ്പിച്ചൊരു മനുഷ്യനാണ് സാജനസ്കറിയ. ഇനിയിപ്പോൾ ഇയാളെ തല്ലിയതിൻ്റെ പഴി മുഴുവൻ കേൾക്കുക മുസ്ലിമിനാണ്. ഇത് മുസ്ലിമല്ല തല്ലിയിട്ടുള്ളത്, ഇതേതോ ഒരു ചങ്ങാതിയാണ്, ഒരു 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 രാജേന്ദ്രൻ എന്തോ പേരുള്ളൊരു സിനിമയുടെ എന്തോ ഒരു മറ്റേ പ്രൊഡ്യൂസർ എന്താണ് കൊടുത്തിട്ടുള്ളത്. നല്ല കൊടുക്കൽ കൊടുത്തു. ഇനി ഇതിൻ്റെ പഴി ഇയാൾ നോക്കിക്കോ, ഇയാളെ ഒരു എഴുത്തു വന്നിരുന്നു, ഞാൻ അങ്ങോട്ടാണ് അടിച്ചത്, തെറി ഞാൻ അങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്, എന്നെ അടിക്കുന്ന ഭാഗം മാത്രമാണ് അവൻ വീഡിയോ ഇട്ടതെന്നാണ് ഷാജനസ്കറി പറയുന്നത്. ഇനി ഇവൻ ഇതേ സംഭവം എടുത്തിട്ട് 10-30 വീഡിയോ ഉണ്ടാക്കും, എന്നിട്ട് അവന് അതുമൊന്നും കാശുണ്ടാക്കും. അപ്പോഴൊക്കെ ഒരു കുറ്റം പറയാൻ ആരെന്നറിയോ, ഈ മുസ്ലിങ്ങളാണ്, ഞാൻ മുസ്ലിങ്ങളെ എതിർത്തത് കൊണ്ടാണ്, ഞാൻ മുസ്ലിം രാഷ്ട്രീയത്തെ എതിർത്തത് കൊണ്ടാണ് എന്നെ ഇങ്ങനെ കരിവാരിത്തേക്കുന്നത് എന്ന രീതിയിലേക്ക് ഒരു വഴിതിരിച്ചുവിടും.
ആരുടെ ഇതിൽ വന്ന് വീണാലും ഇതിൻ്റെ ഒക്കെ പഴി കേൾക്കേണ്ടി വരുന്നതല്ലേ. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയുന്നത് പോലെ ഇതിൻ്റെയൊക്കെ പഴി കേൾക്കേണ്ടി വരും മാപ്പിളാരായിരിക്കും. ഇനി നോക്കിക്കോ, ലണ്ടനിൽ നിന്ന് വന്നു കഴിഞ്ഞ് ശാചനസ്കറിയ തുരുതുരാ വീഡിയോ ചെയ്യും, ഇത് വിറ്റ് കാശാക്കും. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ അവനക്ക് അടിക്കുന്നതിനോട് എനിക്ക് പേഴ്സണലി യോജിപ്പൊന്നുമില്ലെങ്കിലും ചിലവർക്ക് അടി കിട്ടുമ്പോൾ ഒരു ആശ്വാസമൊക്കെ തോന്നും. ഇത് കിട്ടേണ്ടത് നേരത്തെ കിട്ടേണ്ടതായിരുന്നു എന്നൊരു തോന്നൽ. പക്ഷെ അതൊരു ഒരു പരിഹാരമാർഗ്ഗമല്ല. ഇപ്പോൾ കണ്ടില്ലേ ആ ചെയ്ത വിഡ്ഢിത്തരത്തിൻ്റെ ഫലം എന്തായി? ഇപ്പോൾ ഓരത് വിറ്റ് കാശാക്കി. ഇപ്പോൾ ഓനക്ക് പിന്തുണയായിട്ട് ആളുകളുണ്ട്, ഓനക്ക് ഇനി മുസ്ലിങ്ങളായ ആളുകൾ കുറേ ആളുകളുണ്ട്, ഇവൻ പാവല്ലേ എന്ന് കരുതുന്ന ആളുകൾ. പക്ഷേ ഈ കരുതൽ ഇവനക്ക് ഇങ്ങോട്ടില്ല. എന്തെങ്കിലും സംഭവം ഉണ്ടാകുമ്പോഴും മതാടിസ്ഥാനത്തിൽ ചിത്രീകരിക്കുകയും വക്രീകരിക്കുകയും നുണകൾ പറയുക ചെയ്യും. ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങി, ലൈവ് എന്ന് പറയുന്ന സിനിമയുടെ പേര്, മറുനാടനെ തന്നെയാണ് ആ സിനിമയിൽ കാണിക്കുന്നത്. പക്ഷേ നിയമപ്രശ്നങ്ങൾ കാരണം മറുനാടൻ്റെ പേരെന്ന് പറയുന്നില്ലല്ലോ. അവൻ അവസാന ആ സിനിമയിൽ കാണിക്കുന്നത് എന്താ അറിയോ? ഓനെ തല്ലിക്കൊല്ലുകയാണ്. ഓനെ ട്രെയിനിൽ നിന്ന് കാരണം അത്രക്കാർക്കെതിരെ നിയമ നടപടി പോലും ഫലപ്രദമാവില്ല എന്നാണ് ആ സിനിമ കാണിക്കുന്നത്. വി കെ പ്രകാശ് സംവിധാനം ചെയ്തൊരു സിനിമയാണ്. അവസാനം അത്തരം ഒരു നിറികെട്ട മാധ്യമ പ്രവർത്തകനെ തല്ലി എന്താ പറയുക തള്ളിയിട്ടിട്ട് കൊന്നു കളയുന്നിടത്താണ് ആ സിനിമ അവസാനിക്കുന്നത്. കാരണം ഇത്തരക്കാരെ ഇതേ ചെയ്യേണ്ടി വരുള്ളൂ. അതുകൊണ്ടാണ് ഈ അടിക്ക് പോലും സോഷ്യൽ മീഡിയയിൽ നിന്നൊരു വിഭാഗത്തിന് കയ്യടി കിട്ടുന്നത്. ഏതായാലും നല്ല കിട്ടൽ ഷാജന് കിട്ടിയിട്ടുണ്ട്, മൊത്തമൊക്കെ നല്ല പാടുണ്ട്. എന്തോ ഫാമിലി ആവശ്യത്തിന്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു നമ്മുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരം എത്ര കോടി രൂപക്കാണ് നിർമ്മാണം നടന്നത് എന്നാണ്. പലരും പല ആൻസർ എഴുതി 970 കോടി രൂപയാണ് ഇതിൻ്റെ നിർമ്മാണ ചെലവ്. അതാണ് കറക്റ്റ് ആൻസർ. പക്ഷേ ഇന്നത്തെ ഒരു ചോദ്യം, ഒരു മരം ഒരു മലമുകളിൽ വെച്ചിട്ട് ഒരു പ്രവാചകൻ അള്ളാഹുവിനോട് സംസാരിക്കുന്ന രംഗം ചരിത്ര ഗ്രന്ഥങ്ങളിലുണ്ട്. ഏത് പ്രവാചകനാണ് ഏത് മലമുകളിൽ വെച്ചാണ് അള്ളാഹുമായിട്ട് സംസാരിച്ചത്, ആ മല കിടുങ്ങുകയും ആ പ്രവാചകൻ പിന്നീട് ബോധക്ഷയം സംഭവിക്കുകയും ചെയ്തു എന്നാണ് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. നമ്മുടെ വിശ്വാസവും അതാണ്, ഏത് പ്രവാചകൻ ഏത് മലമുകളിൽ വെച്ചാണ് അള്ളാഹുവുമായിട്ട് സംസാരിക്കുമ്പോൾ ബോധരഹിതനായിട്ട് വീണത്. ഇൻഷാ അള്ളാഹ് ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.